അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്നലെ കാണാൻ പോകുന്നത് ഒരു കരണ്ടടുപ്പിൻ്റെയും ഗ്രൈൻഡറും വാങ്ങിച്ചായിരുന്നു. ഇത് രണ്ടും ഞാൻ കോംബോ ഓഫറിലാണ് വാങ്ങിച്ചത്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ എന്താ പറയുക, ടെലിബ്രാൻഡ് എന്നുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് നേരിട്ട് പോയി വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഒരിക്കൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് കൊറിയർ അയച്ചു തരും. അങ്ങനെ വാങ്ങിച്ചതായത്. അപ്പം എന്നാലും നമുക്ക് തുറന്നു നോക്കാം. ഇത് വരുന്ന മുന്നിൽ കുറേ സംശയമൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറേ ആൾ പൈസയൊക്കെ വാങ്ങിയിട്ട് തട്ടിപ്പ് നടത്തുകയല്ലേ. അപ്പോൾ അങ്ങനെ വല്ലതും സംഭവിക്കുമോ, അങ്ങനെ സംഭവിച്ചാൽ കമർക്കാനൊന്ന് നല്ല കിട്ടും അങ്ങനെയൊക്കെ വിചാരിച്ച് ഒരു പറ്റിച്ചിക്കൊന്നുമില്ല. അതിൻ്റെ സാധനം വീട്ടിലെത്തിക്ക്. പിന്നെ ഇവരെ കുറേ വീഡിയോ കണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ഗ്രൈൻഡർ മാത്രം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് 2900, 3000 അങ്ങനെ അതിൻ്റെ മേലിലോട്ട് നല്ല പൈസയാകുന്നുണ്ട്. അപ്പോൾ ഇത് 3199 രൂപയ്ക്ക് കരണ്ടടുപ്പും ഗ്രൈൻഡറും കൂടി ലാഭമല്ലേ, അങ്ങനെ വെച്ച് വാങ്ങിച്ചതാണ്. എന്തായാലും സംഭവം എനിക്ക് ഇഷ്ടമായി. 18-ാം തീയതി പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് 22-ആകുമ്പോഴത്തേക്ക് സാധനം ഇവിടെ എത്തിക്കണേ. പിന്നെ ഇതിവിടെ വന്നിട്ടാകുമ്പോൾ മനസ്സിലായത് എക്സ്ട്രാ ഒരു 250 കൂടി പോലെ കൊറിയർ ചാർജാന്ന് തോന്നുന്നു, അതും കൂടി കൊടുത്തിട്ട് വാങ്ങിച്ച ടോട്ടൽ ഒരു 3500 അടുക്ക് വന്നെന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം എന്തായാലും കരണ്ടടുപ്പ് പൊട്ടിച്ച് നോക്കാം, ഇതെങ്ങനെയുള്ളത് നോക്കാം. കരണ്ടടുപ്പ് പൊട്ടിക്കാൻ തല്ലി പൊട്ടിക്കുകയല്ല, അത് ബോക്സ് തുറന്ന് അതെങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് കേട്ടോ ഉദ്ദേശിച്ചത്. കാണാനുള്ള ആകാംക്ഷ കൊണ്ട് അങ്ങോട്ട് വലിച്ചു വാരി അങ്ങ് എടുക്കുക തന്നെ. അപ്പോൾ ഇതാണ് നമ്മളുടെ കരണ്ടടുപ്പ്. കുഴപ്പമൊന്നുമില്ല. ഇതിൽ വയറ് എന്താ പ്ലഗ് മാത്രം കുറച്ച് ചെറുതായിപ്പോയി, അല്ലാതെ വേറെ കുഴപ്പമൊന്നും കണ്ടിട്ടില്ല. നല്ല വർക്കിംഗ് ഒക്കെ ആയിരുന്നു. ഇനി നമുക്ക് നമ്മളെ ഗ്രൈൻഡർ നോക്കാം. ഗ്രൈൻഡറിന് അവർ മൂടി വെക്കാൻ മറന്നുപോയതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഓരോ വിളിച്ച് നോക്കി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പം പറഞ്ഞ് അത് ഫാക്ടറിയിൽ നിന്ന് വന്നതുകൊണ്ട് ഇതിങ്ങനെ അവരെ കയ്യിൽ പറ്റിയതായിരിക്കും, ഞാൻ മൂടി മാത്രം നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരാമെന്ന് പറഞ്ഞ്. ഇത് നമ്മളെ ആട്ട കുഴക്കുന്ന സാധനം. ഇത് നമ്മൾ തേങ്ങ ചിരകൂലേ, ആ ചിരകുന്ന സാധനമാണ്. ഈലെ കൊണ്ടൊന്നും ചിരകൂല, നമുക്ക് തേങ്ങ ചിരവേണ്ടല്ലോ. ഇതിനൊക്കെ നല്ല ടൈറ്റായിരുന്നു. ഞാൻ വിചാരിച്ചത് പറ്റി പിടിച്ചതായിരിക്കും വരില്ല എന്നൊക്കെ. നല്ല ഇത് ഊക്ക് കൊടുത്തിട്ടാണ് ഇതൊക്കെ അയച്ചെടുക്കുന്നത്. പിന്നെ അതിലും കുറച്ച് ഇതായി തോന്നിയത് ഈ സാധനമാണ്. വലിച്ചിട്ടും കിട്ടുന്നില്ല. അതതിൽ പറ്റി പിടിച്ച് പോയെന്നാണ് വിചാരിച്ചാൽ. ലാസ്റ്റ് കമർക്ക് അതൊന്ന് ഇളക്കിയിട്ട് തന്നപ്പോൾ റെഡിയായി. അപ്പം അത് വേഗം എടുക്കാൻ പറ്റി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ ഗ്രൈൻഡറിൻ്റെയൊക്കെ വിശേഷം. നല്ലതായിരുന്നു. ഗ്രൈൻഡറൊന്നും വർക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് പറയാം. ഇനി ഈ കാണുന്നത് ഇതിൻ്റെ വാറണ്ടി കാർഡ്, 2 വർഷമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രൈൻഡറും കരണ്ടടുപ്പും. ഇനി നമുക്ക് ഇതേപോലെ തന്നെ തിരിച്ച് പാക്ക് ചെയ്ത് എടുത്ത് വെക്കാം. ഇത് കാണുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ തന്നെ എന്ന് പറഞ്ഞത് അത് വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ കയ്യിലുണ്ടെന്നുള്ളൊരു സന്തോഷം, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അത് നോക്കി